Dear learners, welcome back to our channel Easy English Grammar. In this class, also we are going to discuss irregular verbs. Irregular verbs part 3. ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ irregular verbs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Bind, bound, bound. Bind, bound, bound. Bind means to tie with rope or strings, etc. കയറ്, നൂല്, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കെട്ടുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വേർബാണ് ബൈൻഡ്. റിമെമ്പർ വൺ തിങ്, മോർ ദാൻ വൺ മീനിങ് ഈസ് പോസിബിൾ ഫോർ ഈച്ച് വേർഡ് ഇൻ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ ഓരോ വേർഡിനും ഒരർത്ഥം മാത്രമല്ല, ഒന്നിലധികം അർത്ഥങ്ങളുണ്ടാകും. വെൻ വി ലുക്ക് അറ്റ് ദ മീനിങ്സ് ഓഫ് ദ വേർഡ്സ് ഓർ വെർബ്സ്, വി ക്യാൻ സീ ദാറ്റ് മോർ ദാൻ വൺ മീനിങ് ഈസ് പോസിബിൾ. ഒന്നിലധികം അർത്ഥം നമുക്ക് ഡിക്ഷണറിയിൽ കാണാം. ബൈൻഡ് എന്നുള്ള വേർബിന് കെട്ടുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല ഉപയോഗിക്കുക, വ്യത്യസ്തമായിട്ടുള്ള മറ്റ് അർത്ഥങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നല്ലൊരു ഡിക്ഷണറി നോക്കുക. ഫോർ എക്സാമ്പിൾ, വി ക്യാൻ കൺസൾട്ട് ഓക്സ്ഫോർഡ് അഡ്വാൻസ്ഡ് ലേണേഴ്സ് ഡിക്ഷണറി ഓർ കേംബ്രിഡ്ജ് അഡ്വാൻസ്ഡ് ലേണേഴ്സ് ഡിക്ഷണറി ഫോർ ദി ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് എ വേർഡ്. അപ്പോൾ ബൈൻഡ്, ബൗണ്ട്, ബൗണ്ട്. ബൈൻഡ് ഇൻഫിനിറ്റീവ് ഫോം, ബൗണ്ട് പാസ്റ്റ് ഫോം, ബൗണ്ട് past participle form. But don't bind tightly. Don't bind. Don't bind it tightly. Bind it tightly. Bind കെട്ടുക. But don't bind it tightly. Tight ആയിട്ട് കെട്ടരുത്. Bind it tightly. Tight ആയിട്ട് കെട്ടുക. Don't bind it tightly. Tight ആയിട്ട് കെട്ടരുത്. അപ്പോൾ bind ഇവിടെ കെട്ടുക എന്ന് പറഞ്ഞു. He bound the luggage tightly. He bound the luggage tightly. അപ്പോൾ ലഗേജ് ടൈറ്റ് ആയിട്ട് കെട്ടി. He bound the luggage tightly. Bound is the past form here. Bind. Bound is the past form of the verb bind. The nurse is binding the wound. Here it is used as present participle in the continuous tense. The nurse is binding the wound. The nurse wound മുറിവ് കെട്ടുകയാണ്. The nurse is binding the wound. She had been bound to secrecy. She had been bound to secrecy. അപ്പോൾ ഹിയർ ഷീ ഈസ് ഫോഴ്സ്ഡ് ടു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഷി ഹാഡ് ബീൻ ബൗണ്ട് ടു സീക്രസി. അപ്പോൾ അവൾ ആ വിവരം പുറത്ത് പറയാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ അവരോട് ഫോഴ്സ് ചെയ്യപ്പെടുന്നു. ഷി ഹാഡ് ബീൻ ബൗണ്ട് ടു സീക്രസി. അപ്പോൾ ബൗണ്ട് ഈസ് എ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഹിയർ. ഹി വാസ് ബൗണ്ട് ആൻഡ് ഗാഗ്ഡ്. ഹി വാസ് ബൗണ്ട് ആൻഡ് ഗാഗ്ഡ്. ഹി വാസ് ബൗണ്ട്, അയാൾ കെട്ടപ്പെട്ടു, അയാൾ കെട്ടിയിട്ടു എന്നർത്ഥം. ഹി വാസ് ബൗണ്ട് ആൻഡ് ഗാഗ്ഡ്. ഗാഗ് മീൻസ് വായിൽ തുണി നിറക്കുക. ഹി ഹാഡ് ബീൻ bound and gagged. അയാളെ കെട്ടിയിട്ടു വായിൽ തുണി കുത്തി കയറ്റിയെന്നാണ്. He had been bound and gagged. Here bound is the past participle form. Bind, bound, bound. Binding is the present participle form. Bind കെട്ടുക, ഫോഴ്സ് ചെയ്യുക, അതുപോലെ മറ്റ് അർത്ഥങ്ങൾ ഉപയോഗിക്കും. As I said earlier, consult a good dictionary for the different meaning of each word. Next verb is bite. Bite, bit, bitten. Bite, bit, bitten. Bite means കടിക്കുക. കടിക്കുക നമുക്ക് ഉപയോഗിക്കുന്ന വേർബാണ് ബൈറ്റ്. അപ്പോൾ ഡോണ്ട് ബൈറ്റ് യുവർ നെയിൽസ്. ഡോണ്ട് ബൈറ്റ് യുവർ നെയിൽസ്. നഖം കടിക്കരുത്. ഡോണ്ട് ബൈറ്റ് യുവർ നെയിൽസ്. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്. ദിസ് എ ഫേമസ് proverb. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്. കുരക്കും പട്ടി കടിക്കില്ല. അപ്പോൾ ബൈറ്റ് കടിക്കുക. ഷീ ബിറ്റ് ദ ആപ്പിൾ. ഷീ ബിറ്റ് ദ ആപ്പിൾ. അവൾ ആപ്പിൾ കടിച്ചു. ഷീ ബിറ്റ് ദ ആപ്പിൾ. ബിറ്റ് ഈസ് ദ പാസ്റ്റ് ഫോം ഓഫ് ബൈറ്റ്. ഹി വാസ് ബിറ്റൺ ബൈ എ കാറ്റ്. ഹി വാസ് ബിറ്റൺ ബൈ എ മോസ്കിറ്റോ. ഹി വാസ് ബിറ്റൺ ബൈ എ സ്കോർപിയോ. ഹി വാസ് ബിറ്റൺ ബൈ എ കാറ്റ്. ബിറ്റൺ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഹി വാസ് ബിറ്റൺ ബൈ എ കാറ്റ്. ഒരു പൂച്ച അയാളെ കടിച്ചു. ഹി വാസ് ബിറ്റൺ, കടിക്കപ്പെട്ടു. പൂച്ച അയാൾ കടിക്കപ്പെട്ടു. പൂച്ച കടിച്ചു എന്നർത്ഥം. ഹി വാസ് bitten by a cat. It is a passive form. Stop biting your nails. Biting. Stop biting your nails. നഖം കടിക്കാൻ നിർത്താം. Stop biting your nails. Bite കടിക്കുക. Past form is bit, കടിച്ചു. Past participle form bitten. Bite, bit, bitten. Bleed, bled, bled. Bleed, bled, bled. Bleed രക്തമൊലിക്കുക. അല്ലെങ്കിൽ feel pain or anguish. വേദന തോന്നുക അല്ലെങ്കിൽ വിഷമം തോന്നുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വേർബാണ് ബ്ലീഡ്. യുവർ ടൂസ് ആർ ബ്ലീഡിങ്. യുവർ ടൂസ് ആർ ബ്ലീഡിങ്. യുവർ ടൂസ്. ടൂസ് മീൻസ് കാൽവിരലുകൾക്ക് ആണ് പറയുക ടൂസ്.
കൈവിരലുകൾക്ക് ഫിംഗേഴ്സ് എന്ന് പറയും. കാലിൻ്റെ വിരലുകൾക്ക് ടു പ്ലൂറൽ ടൂസ്. TOES. യുവർ ടൂസ് ആർ ബ്ലീഡിങ്. എൻ്റെ കാലിൻ്റെ വിരലുകളിൽ നിന്നും രക്തമൊലിക്കുന്നു. യുവർ ടൂസ് ആർ ബ്ലീഡിങ്. The injured monkey slowly bled to death. The injured monkey. അപ്പോൾ ആ പരിക്കേറ്റ മങ്കി, വാഹനം വിളിച്ചോ മറ്റോ പരിക്കേൽക്കുമ്പോൾ രക്തം വാർന്നു മരിച്ചു. The injured monkey slowly bled to death. My heart bleeds for the victims. My heart bleeds. My heart bleeds for the victims. Here, feel pain or anguish. നമ്മുടെ വേദന അനുഭവിക്കുകയാണെങ്കിൽ മനസ്പ്രയാസം ഉണ്ടാകുന്ന അർത്ഥത്തിലാണ്. My heart bleeds for the victims. എൻ്റെ ഹൃദയം ഇരകൾക്ക് വേണ്ടി ബ്ലീഡ് ചെയ്യുന്നു, വേദനിക്കുന്നു. My heart bleeds for the victims. Here, bleed, past form blood, past participle blood. Bleed, blood, blood. Your toes are bleeding. The injured monkey slowly bled to death. My heart bleeds for the victims. Bleed, bled, bled. Next verb is blow, blew, blown. Blow, B-L-O-W, blow. Past form is blew, B-L-E-W. Pronunciation is blew, blow, blew, blown. Meaning, ഊതുക, കാറ്റടിക്കുക എന്നൊക്കെയാണ് ബ്ലോ എന്ന അർത്ഥം. Don't blow the candle. Don't blow the candle. മെഴുകുതിരി കെടുത്തരുത്. Don't blow the candle out. A storm blew from the west. പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഒരു കാറ്റടിച്ചു. A wind blew. B-L-E-W, blew. Blew is the past form of blow. A storm blew from the west. The wind is blowing strongly. Blowing. Present participle form is blowing. Wind is blowing strongly. അപ്പോൾ നല്ല ശക്തമായ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. A wind is blowing strongly. His hat has blown off. His hat has blown off. അദ്ദേഹത്തിൻ്റെ തൊപ്പി പാറിപ്പോയി എന്നാണ്, കാറ്റത്ത് പാറിപ്പോയി. His hat has blown off. Blown is the past participle of blow. Next irregular verb is break, broke, broken. Break is the infinitive form. Broke, past form. Broken, past participle form. Break, breaks, break, breaks, and breaking are other forms, present forms. Break, broke, broken. Don't break the glass. Don't break the glass. Meaning വരുന്നത് പൊട്ടിക്കുക, തകർക്കുക, നിയമം ലംഘിക്കുക, സ്റ്റോപ്പ് ഫങ്ഷനിങ്, അല്ലേ, സ്റ്റോപ്പ് ഫങ്ഷൻ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വേർബാണ് ബ്രേക്ക്. ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ. അപ്പോൾ ഡോണ്ട് ബ്രേക്ക് ദ ഗ്ലാസ്. ഡോണ്ട് ബ്രേക്ക് ദ ഗ്ലാസ്. ഗ്ലാസ് പൊട്ടിക്കരുത്. ഡോണ്ട് ബ്രേക്ക് ട്രാഫിക് റൂൾസ്. ട്രാഫിക് റൂൾസ് ലംഘിക്കരുത് എന്നർത്ഥം. ഡോണ്ട് ബ്രേക്ക് ദ റൂൾസ്. ബ്രേക്ക് റൂൾസ്, നിയമം ലംഘിക്കുക, ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കണം, അത് അനുസരിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ നിയമം ലംഘിക്കരുത് എന്നർത്ഥം. ഹൂ ബ്രോക്ക് ദ ഗ്ലാസ്. ബ്രേക്ക് പാസ്റ്റ് ഫോം ബ്രോക്ക്. ഹൂ ബ്രോക്ക് ദ ഗ്ലാസ്. ആരാണ് ഗ്ലാസ് പൊട്ടിച്ചത്? ഹൂ ബ്രോക്ക് ദ ഗ്ലാസ്. മൈ കമ്പ്യൂട്ടർ ഹാസ് ബ്രോക്കൺ. മൈ കമ്പ്യൂട്ടർ ഹാസ് ബ്രോക്കൺ മീൻസ് ഇറ്റ് ഹാസ് സ്റ്റോപ്ഡ് ഫങ്ഷനിങ് ഓർ വർക്കിംഗ്. അത് വർക്ക് ചെയ്യുന്നതില്ല. മൈ കമ്പ്യൂട്ടർ ഹാസ് ബ്രോക്കൺ. എൻ്റെ കമ്പ്യൂട്ടർ ഈസ് ഔട്ട് ഓഫ് ഓർഡർ എന്നുള്ള മീനിങ് ആണ്. ദേ ആർ ബ്രേക്കിംഗ് ദ സ്പീഡ് ലിമിറ്റ്. ദേ ആർ ബ്രേക്കിംഗ് ദ സ്പീഡ് ലിമിറ്റ്. അപ്പോൾ സ്പീഡ് ലിമിറ്റ് അവർ ബ്രേക്ക് ചെയ്യുന്നു, അപ്പോൾ നിയമം ലംഘിക്കുന്നു അർത്ഥം. ട്രാഫിക് റൂൾസ് വയലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ആർ ബ്രേക്കിംഗ് ദ സ്പീഡ് ലിമിറ്റ്. അപ്പോൾ ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ. ഡിയർ ലേണേഴ്സ്, thank you for watching. For time we'll wind up here and we can meet in next classes too. Thank you for watching once more. Thank you very much.